നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയായ മിക്സിയെ വരവേൽക്കാനാണ് ഞങ്ങൾ നെസ്റ്റോയിൽ പോയത്. കൗണ്ടറിൽ പോയി ബില്ലടച്ച് ബസ്സിൽ കയറി വീട്ടിലെത്തി. ഇനി ഇതിനെ ശരിക്കൊന്ന് കാണണം. പെട്ടി പൊട്ടിച്ചപ്പോൾ പേപ്പർ കിട്ടി. ഈ കാണുന്ന കുഞ്ഞു പെട്ടി തുറക്കാനുള്ള ശ്രമമാണ് അടുത്തത്. ഇതങ്ങട്ട് തുറക്കണില്ല. അവസാനം തുറന്നു. ആഹാ, റെഡ് കളർ സ്പാച്ചുലൊക്കെ ഉണ്ടല്ലോ. ഇതാണ് മെയിൻ റോൾ എടുക്കുന്ന മീഡിയം സൈസുള്ള ജാറും പിന്നെ അതിനുള്ളിലെ കുഞ്ഞു ജാറും. അംഗസംഖ്യ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ധാരാളം. ഈ കാണുന്നതാണ് മെയിൻ ബോഡിയായിട്ടുള്ള മിക്സിയുടെ മോട്ടോർ യൂണിറ്റ്. ഇനി കാണാൻ പോകുന്നതാണ് മിക്സിയുടെ യഥാർത്ഥ കോലം. ഇനി ഇതിനെ ഉദ്ഘാടിക്കാം. ഒരു മാങ്ങ ജ്യൂസ് അടിച്ചു. നല്ല ടേസ്റ്റ്. 128 ADക്ക് ഗീപാസ് മിക്സ്ചർ ഗ്രൈൻഡർ കൊള്ളാം.